ിരിക്കുന്ന നിനക്ക് കാലുണ്ട്, കണ്ണുണ്ട്, കൈയുണ്ട്, കരളുണ്ട്, വീടുണ്ട്, കാറുണ്ട്, പണമുണ്ട്. അല്ലാഹു നിനക്കൊക്കെ ഇത്രയും വാരിക്കോരി തന്നിട്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് വാപ്പാ? ഇന്ന് രാത്രി ഞാനും നിങ്ങളും മരിച്ചാൽ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇന്ന് രാത്രി നിങ്ങളും മരിച്ചാൽ, ഈ വാഴ്ന്ന് കടിഞ്ഞ് ഇവിടെ നിറങ്ങി പോകുമ്പോ നിങ്ങളും മരിച്ചുപോയാ എന്തുണ്ട് നിനക്ക് രക്ഷപ്പെടാൻ? നിന്റെ മക്കളുണ്ട്, നിന്റെ മക്കളുണ്ട്. നിനക്ക് മക്കളെന്ന് പറഞ്ഞ ആ ജീവന, മക്കളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഉപ്പയോട് ചോദിക്കട്ടെ, നിന്റെ മയ്യത്തെങ്കിലും കുളിപ്പിക്കാൻ നിന്റെ മക്കൾക്കറിയോ? ഓരോ വാപ്പയും ചിന്തിക്കും, നീ മരിച്ചാ നിന്നെ അവസാനമായിട്ടൊന്ന് കുളിപ്പിക്കാനെങ്കിലും നിന്റെ മക്കൾക്കറിയോ? ഈ പള്ളിപ്പറമ്പിൽ എത്ര പേര് കിടക്കുന്നുണ്ട്, ആരാ പോകുന്നതൊന്നും യാസീനോദാ? ആരാ വാപ്പാടെ കബറിന്റെ ചാരത്ത് നിന്നും യാസീനോദാൻ? എത്ര പേരാ പോകുന്നത്? സുബ്ഹാനല്ലാ, ഇന്ന് സമയമില്ലല്ലോ, ഇന്ന് സമയമില്ലല്ലോ മക്കൾക്ക്. പിന്നെന്തിനാ വാപ്പാ നീ ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയാ ഉപ്പാ നീ ജീവിക്കുന്നത്? ഈ വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് നിനക്കെന്ത് നേട്ടം? എനിക്കിന്ന് കാറുണ്ട്, എനിക്ക് വീടുണ്ട്, എനിക്ക് ജാഗയുണ്ട്, എനിക്ക് പണമുണ്ട്, എനിക്കെല്ലാമുണ്ട്. ഇന്ന് രാത്രി ഞാൻ മരിച്ചാ പോയില്ലേ, എന്റെ കാറ് ഞാൻ കൊണ്ടുപോകില്ല, എന്റെ വീട് ഞാൻ കൊണ്ടുപോകില്ല.